ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ വീണ്ടും സ്നീസിങ് ചലഞ്ചുമായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്നീസിങ് ചലഞ്ചിനായിട്ട് മൂക്കിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? നാലാമത്തെ 4 തുമ്മലിൽ നിന്നെന്നാണ് തോന്നുന്നത്. നമ്മൾ പുറത്ത് റോഡിൽ നിന്നാണ് കേട്ടോ സ്നീസിങ് ചലഞ്ച് ചെയ്യുന്നത്. അങ്ങനെ പെട്ടെന്നൊന്നും ആദ്യത്തെ ഒരു തുമ്മാൻ തോന്നുന്നില്ല. ഞാൻ തുമ്മലിൽ നിന്നെന്നാ തോന്നുന്നു. റോഡിൽ നിൽക്കുന്നോണ്ടാണ് കേട്ടോ, വണ്ടി വരുന്നോണ്ടാന്ന്. നമ്മുടെ തുമ്മലങ്ങ് വന്നിട്ട് രക്ഷയില്ല. നമ്മുടെ ഓഡിയൻസിന് എല്ലാവർക്കും നോസ് ബ്ലോയിങ്, സ്നീസിങ് ആൻഡ് നോസ് ബ്ലോയിങ് ചലഞ്ചാണ്. ഇപ്പോൾ തന്നെ ഫസ്റ്റ് 5ാമത്തെ തുമ്മലിന് തന്നെ നമുക്ക് ബ്ലോയിങ് ഒക്കെ സംഭവിച്ചു പോകുന്നുണ്ട് കേട്ടോ. മൂക്കിന് നല്ലൊരു